കേട്ടി വെൽക്കം ബാക്ക് ടു യുവർ ചാനൽ പാലക്കാട് ഫാമിലി. അങ്ങോട്ട് നോക്കി പറ ഹായ് പറ. അപ്പൊ ഗൈസ് നമ്മൾ ഇന്ന് ഒരു അടിപൊളി ചലഞ്ച് ആയിട്ടാണ്, വെറൈറ്റി ചലഞ്ച് ആണ്. അപ്പൊ എന്താന്നത്തെ കാര്യം പറഞ്ഞാൽ നമ്മൾ ഇന്നലെ ലാസ്റ്റ് വീഡിയോ ഭയങ്കരമായിട്ട് നല്ലൊരു വീഡിയോ ആണ്. അപ്പൊ കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ എല്ലാവരും പോയിട്ട് ആ വീഡിയോ ഒന്ന് കാണണം. നമ്മൾ ഒരുപാട് അർത്ഥങ്ങളൊക്കെ ചേർത്തുള്ള ഒരു അടിപൊളി വീഡിയോ ആണ്. നമ്മുടെ ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ ഒരു സ്കിറ്റ് നമ്മൾ ചെയ്തത്. പിന്നെ നമ്മുടെ ഇന്നത്തെ വീഡിയോക്ക് നമ്മൾ കിടക്കുവാണെങ്കിൽ ഒരു അടിപൊളി ചലഞ്ച് വീഡിയോ ആണ്. ആ ചലഞ്ച് വീഡിയോ എന്താണെന്നുള്ളത് നിങ്ങൾ വഴിയേ കണ്ടാൽ മതി. എന്തായാലും സത്യം പറയുകയാണെങ്കിൽ ഒരു അടിപൊളി കിടുക്കൻ ചലഞ്ച് ആയിരിക്കും. പിന്നെയുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ സെക്കൻഡ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ സെക്കൻഡ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്. നമ്മുടെ ഷോർട്സ് വീഡിയോസും നമ്മുടെ ഇൻസ്റ്റാഗ്രാമത്തെ റീൽസ് വീഡിയോസും എല്ലാം ചെയ്യുന്നത് നമ്മൾ ആ ഒരു വീഡിയോയിലൂടെയാണ്. അപ്പൊ ഇനി കൂടുതലായിട്ട് ഒന്നും പറഞ്ഞ് നമ്മൾ ദീർഘിപ്പിക്കുന്നില്ല, നമ്മൾ നേരെ നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കുകയാണ്. അടിപൊളി. അപ്പൊ അതിന് മുമ്പ് നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തെ ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുക. അപ്പൊ നേരെ നമ്മൾ നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പൊ ഗൈസ് നമ്മുടെ അച്ഛൻ കടയിൽ ഉറങ്ങിയിട്ടിരിക്കുന്നത്. അപ്പൊ അച്ഛനെ അടക്കം നമ്മളുടെ ചലഞ്ചിലേക്ക് ആഡ് ചെയ്തെന്നുള്ളതാണ് ഏറ്റവും വലിയ സൂപ്പർ എന്ന് പറഞ്ഞത്. പിന്നെ എന്റെ അച്ഛൻ സത്യം പറഞ്ഞ അച്ഛന് മാറ്റി നിർത്താൻ ഒരുപാട് തവണ ബുദ്ധിമുട്ട്. പക്ഷെ അച്ഛൻ മാറി നിൽക്കണേ ഇല്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പൊ അച്ഛൻ എങ്ങനെയും സൈഡിലേക്ക് ഇരുത്താനുള്ള ഒരു പ്ലാൻ ഉണ്ട്. അപ്പൊ ഉറങ്ങിയിട്ടാണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവള് ഉറങ്ങണില്ല, ഭയങ്കര വാശിയാണ്. അപ്പൊ നമ്മൾ നേരെ നമ്മുടെ ചലഞ്ച് എന്താന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. എന്താ ഇതാണ് നമ്മുടെ ഇന്നത്തെ ചലഞ്ച് എന്ന് പറയുന്നത്. മൂക്കുപ്പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എല്ലാവരുടെ കയ്യിലും ഓരോ ഇങ്ങനെ ഇട്ട് കൊടുക്കും. എന്നിട്ട് എല്ലാരും ഒരുമിച്ച് ഒറ്റ സമയത്ത് ഇത് വലിച്ചു കയറ്റും. ഇതില് ഏറ്റവും കൂടുതൽ ആൾക്കാര് തുമ്മാതെ ഹോൾഡ് ചെയ്തിട്ട് നിക്കണ ആരാണ് ആ ആളായിരിക്കും വ്യക്തി. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പൊ ഞാൻ കളിച്ചിട്ട് ഞാൻ 5 തവണ തുമ്മി നിൽക്കാം. പിടിച്ച് നിന്നിട്ട് 5 തവണ തുമ്മി, ഇവിടെ 4 തവണ തുമ്മി, അമ്മ ആകെ 2 തവണ തുമ്മി എന്നുണ്ടെങ്കിൽ അമ്മയായിരിക്കും നമ്മുടെ വിന്നർ. അങ്ങനെ അച്ഛൻ, അമ്മ, അമ്മു, ഞാന്, ഇങ്ങനെ 4 പേരാണ് ഇത് മത്സരിക്കുന്നത്. അപ്പൊ ഇതാ ഐറ്റം നമ്മൾ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് പോയിട്ട് അമ്മ രാവിലെ തന്നെ പോയിട്ട് അപ്പൊ മെഡിക്കൽ സ്റ്റോറിൽ കിട്ടിയില്ല. അപ്പൊ കടയിൽ പോയിട്ട് ഈ സാധനം അവള് വാങ്ങിയിട്ടുണ്ട്. അപ്പൊ നേരെ നമ്മളിത് കൊടുക്കാം. ഓക്കെ, അപ്പൊ ഗൈസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പൊ അച്ഛനൊക്കെ ആഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ ഇതാ ആദ്യം നമ്മൾ കൊടുക്കണത് നമ്മുടെ അമ്മുവിന്റെ കൈക്കാണ്. ഒരുമിച്ച് ഒരുമിച്ചാണ് നമ്മൾ ശരിക്കും ഒറിജിനൽ മുക്കുപൊടി കേട്ടോ. അപ്പൊ അമ്മൂന്റെ കൈക്ക് ഓക്കെ. ഇത് അച്ഛന് ശീലമുണ്ട്, കാരണം ഇത് പണ്ടത്തെ ആൾക്ക് ഇത് തുമ്മാൻ പാടില്ല. അപ്പൊ ഇത് നമ്മൾ ഒരുമിച്ച് ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ എനിക്കിത് മുന്നേ പരിചയം പറഞ്ഞാൽ അച്ഛന്റെ മൂത്ത ഏട്ടൻ ഇപ്പോഴും ഉണ്ട്, വലിയച്ഛൻ ഇപ്പോഴും മൂക്കുപൊടി വലിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ അയ്യോ നിനക്കില്ല ഇപ്പൊ അച്ഛനോട് പേടിക്കും, അമ്മ അടുത്ത് പേടിക്കും. സ്വത്തല്ലേ അച്ഛന്, സ്വത്തല്ലേ. ഓക്കെ. അപ്പൊ ഗൈസ് നമ്മളിതാ റെഡിയാ, നമ്മുടെ ചലഞ്ച് റെഡിയാണ്. അപ്പൊ ഇത് ഇങ്ങനെ ആക്കിയിട്ട് ഇതാ എല്ലാരും കഴിച്ച തുമ്മാൻ പാടതാ എല്ലാരും വലിച്ചേറ്റ് എടുത്തോ. അപ്പൊ അത് തിന്നാനുള്ള അല്ല കേട്ടോ. അപ്പൊ ഇത് എടുത്തിട്ട് നമ്മള് ഇങ്ങനെ വലിക്കും. ഇങ്ങനെ വലിച്ചിട്ട് 2 മൂക്കില് വലിച്ചിട്ട് ഏറ്റവും കൂടുതൽ പിടിച്ചു നിന്നിട്ട് തുമ്മാതിരിക്കുന്ന ആളാണ് നമ്മുടെ ചലഞ്ചിലെ വിജയ് എന്ന് പറയുന്നത്. അച്ചു ഭയങ്കര എന്താണ്. അപ്പൊ അത് നിങ്ങൾ ക്ഷമിക്കുമെന്ന് വിചാരിക്കണ. ഓക്കെ, അപ്പൊ റെഡി, 1 2 3 സ്റ്റാർട്ട്. 2 മൂക്കിലിട്ടാ അത് അവള് അപ്പുറത്തേക്ക് കളഞ്ഞു. മൂക്കി കയറ്റിട്ടല്ലേ കളയുന്നത് നമ്മള്.
അച്ഛൻ ഒന്ന് രണ്ട് ആ അമ്മ വലിച്ചിട്ടില്ല. അമ്മ വേണ്ടി വേണ്ട ഇല്ല അച്ഛൻ അവിടെ ഇരിക്ക്. അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. അമ്മ നീ ഇവിടെ ഇല്ല തമാശല്ലേ അമ്മ ഇത് വേണ്ടി അതാ എന്ത് അമ്മ നൈസായിട്ട് അപ്പുറത്തൂടെ കളയണം. മതി നിക്കണേ തമാശ കേട്ടമ്മോ വലിക്ക് അമ്മ വലിക്ക് ആ അച്ഛൻ സ്വത്താണ് പോയിക്കടാ അത് അടച്ചു കൊടുക്ക്. അയ്യോ പോയാ നമുക്ക് പോയി അടിച്ചു അടക്കണോളൂ വലിക്ക് അമ്മ വലിക്കില്ല അമ്മ വലിക്കില്ല ഇങ്ങനെ വെക്ക്. പൊടി കളയാൻ പാടില്ല. അതും ഇങ്ങനെ വലിക്ക് വലിക്കിട്ട് വലിക്കണം എന്റെ എരിവ് അത് വലിക്കമ്മോ വലിക്ക് ഒരു മുഖം പിടിച്ച് വലിക്കും വെറുതെ വെച്ചാൽ വലിക്കും അങ്ങനെ വലിച്ചപ്പോ എന്തെങ്കിലും നീ വലിക്കമ്മോ ഒന്ന് വലിക്ക് വലിക്ക് തമാശ വലി കേട്ടോ വലിക്ക് വലി നീയാ ഞാൻ വലിച്ചു അത് മൊത്തം വെക്കല്ലേ. അമ്മ വലിച്ചില്ല അമ്മ ഇപ്പോഴും വലിച്ചിട്ടില്ല നീ വലിച്ചിട്ടില്ല വലിച്ചിട്ടില്ല അവിടെ ഇല്ല അവിടെ ഇല്ല ഞാനും നിങ്ങളും വലിച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ വലിക്കണം, ഇങ്ങനെ വലിച്ചേക്കണം. അമ്മ വലിച്ചിട്ടില്ല അപ്പൊ കഴിച്ചിട്ടാ അച്ഛൻ്റെ നമ്മളെ ദേശം വാങ്ങിട്ടോ വീണ്ടും ഒത്തിരി വാശിയുള്ളതാണ് നമ്മൾ ജസ്റ്റ് കൊടുത്താണ് നമ്മൾ വീണ്ടും വാങ്ങി നമ്മുടെ സൈഡിൽ സാധനം വെച്ചു അപ്പൊ അമ്മ ഇതാ വലിക്കാൻ പോവാണ് അമ്മ വലിക്കും രണ്ട് പല ശരിക്കും വലിക്കരുത് കൈ കളയാൻ പാടില്ല അമ്മ ഇങ്ങനെ ഇങ്ങനെ എല്ലാം എടുക്കുക ഇങ്ങനെ എല്ലാം എടുത്തിട്ട് ഇങ്ങനെ കളയുക ഇങ്ങനെ വലിക്കണം. അമ്മ വലിച്ചിട്ടില്ല അമ്മ അമ്മ വലിക്കുന്നുണ്ടല്ലോ. അമ്മ വലിക്കണ്ടല്ലോ അമ്മ നീ വലിച്ച മൂക്കിൽ വെച്ച് തേച്ചിട്ടുള്ളൂ. വലിക്ക് വലിക്ക് എന്തൊരു കരയിന് പൊന്ന നീ നീ എന്താ കൈ എല്ലാരും വലിപ്പിച്ചിട്ട് ചക്കവടി നിന്റെ കയ്യിലുണ്ട്. കണ്ണ് താനെ അടിക്കണോ? നിന്റെ കയ്യിലുണ്ട് സാധനം. അവിടെ ഇരുന്നാ അച്ഛൻ തുമ്മിയിട്ടില്ല. തുമ്മിയില്ലല്ലോ. അച്ഛനെ കണ്ണിൽ വെള്ളം വരുന്നത് തുമ്മിയില്ലായിരുന്നു അച്ഛനെ തുമ്മി എങ്ങനെ അതെ രണ്ട് അപ്പൊ എന്താണ് ഇപ്പൊ കരയില് തുമ്പി ആൾക്കാർ വലിച്ചിട്ടുണ്ടെന്ന് അടയാളം. ഞാൻ പിടിച്ചു ഹോൾഡിംഗ് ആണ് ഓൾഡിങ് അതെന്തറിയോ? വലിച്ചിട്ടില്ല. വലിച്ചിട്ടില്ല അമ്മ നിർത്തിയിട്ടാക്കാൻ ഡൗട്ട് ഉണ്ട്. വലിച്ചിട്ടില്ല. ഒന്നുകൂടെ തരാം ഞാൻ പറയും വലിക്കും. മൂന്നാമത്തെ ട്രിപ്പ് ഇതാ മൂന്നാമത്തെ ട്രിപ്പ് ഇതാ ലാസ്റ്റ് ട്രിപ്പ് ഉണ്ട് കേട്ടാ കൊറച്ചിട്ടാ ലാസ്റ്റ് ട്രിപ്പ് കേട്ടാ അച്ഛൻ ശേഷം മാത്രം നമ്മൾ വലിക്കുള്ളൂ കേട്ടാ ഞാനിക്കോട്ടെ ഇനി നിങ്ങൾ അവിടെ അത് മൂക്കിലാക്കിട്ട് ഞങ്ങൾ വലിക്കുന്ന കേൾക്കണം. സൗണ്ട് കേൾക്കണം. എന്നിട്ട് നീ കേട്ട് കേട്ട് ഇവള് മൂക്കില് വെക്കണേ. മൂക്കിന്റെ ഉള്ളിൽ വയ്ക്കില്ല. ഞാൻ കള്ളത്തരം കാണിക്കില്ല കേട്ടോ. ഇത് നോക്കിയോ ഇത് നോക്കിയോ കുഞ്ഞു അച്ഛടെ ഞാൻ വലിച്ചു നോക്ക്.
ഇവിടെ മീശിനൊക്കെ മൂക്കിൽ കൊണ്ട് വെച്ചാൽ വലിച്ചു കയറ്റിയില്ല. നീയാണ് കൂടുതൽ തുമ്മണേട്ടാ. മൂക്കിൽ വലിച്ചു കയറ്റിയില്ലടാ. എന്നാലും തുമ്മ. പിന്നെ മൂക്കിക്കൊക്കെ കയറ്റിട്ട് എരിയണ മൂക്കൊക്കെ. ഞാനേ അച്ഛൻ മൂക്കുപൊടി വലിച്ചു ചെയ്യലുണ്ട്. പക്ഷെ ഇത് ഭയങ്കര എരിവ്. ആ മൂക്കുപൊടി ഇങ്ങനെ തന്നെ എരിവ്. പോവാടി ഇവിടെ നീ എന്താ കാണിക്കുന്ന വെച്ചാ? അമ്മന് മൂക്കിലൊന്നുമില്ല. ഒരു താഴെ കൊടുക്കാം ലാസ്റ്റ് മൂക്കിലേക്ക് വലിച്ചു കയറ്റിയില്ല. ഞാൻ പിടിച്ചാ കേട്ടാ. നീ എടുത്ത് ആ നീ ആക്ക്. വലിക്കണം. ഞാൻ കൊടുക്കാം. അമ്മ വലിക്കും കേട്ടാ. പക്ഷെ വലിക്കേണ്ടതാവുള്ളൂ. അത് ഞാൻ വലിച്ചോ. അച്ഛൻ അച്ഛൻ വെക്കി അച്ഛൻ പെണ്ണു പോ. അച്ഛൻ ആ പെണ്ണു പോയി അച്ഛത്തി പെണ്ണു അതാ ബോൾ എവിടെ? ബോൾ എടുക്ക്. അമ്മ കള്ളക്കളി വെച്ച ഡൗട്ടിലായതുകൊണ്ട് അമ്മ അച്ചു ഭയങ്കര കരച്ചിലാട്ടോ. അപ്പൊ ഞാൻ അച്ഛനെ അമ്മ കൊണ്ടുപോയി. എന്റെ കയ്യിലാണ് സാധനം എന്താ, എന്റെ കയ്യിലാണ്. അമ്മനെ കൊണ്ട് വലിപ്പിക്കാൻ പറ്റുമോ ഞാൻ നോക്കണം. അമ്മ വാ, ഞാൻ തരാം കേട്ടാ. കണ്ണടക്കി വലിക്ക്. ആ അടമ്മ അതെ ഇനി വലിക്ക്. ആ ഇനി അമ്മ എവിടെ തുളക്കണേ? അതാണ് കഴിവ്. ഇത് കരയിടമ്മോ, ഇതിന് കരയിട്. ഞാൻ കരയിട്ടില്ല കേട്ടോ. എന്റെ മൂക്കിന്ന് വരാത്ത നീ വലിക്കണില്ല അമ്മോ. ഞാൻ വലിക്കട്ടെ. ലാസ്റ്റ് ശ്രമം ഉണ്ടാ. ഇതിലും കൂടി അമ്മ ഇതാക്കണേ. അമ്മ വിജയിച്ചതായിട്ട് ഞാൻ പ്രഖ്യാപിക്കും. കാരണം എനിക്ക് തുമ്മല് വരുന്നില്ല. ഞാനൊരു പ്രത്യേക ജീവിയാണ്. എനിക്ക് തോന്നുന്നുണ്ട്. ഓക്കെ ബാ, റെഡി ഗൈസ്. അപ്പൊ റെഡി ട്ടാ. റെഡി 1 2 3 സ്റ്റാർട്ട്. തുടക്കാൻ പാടില്ല കേട്ടാ കുട്ടിയെ. ഇതിന്റെ മുകളിൽ ഇല്ല. കരത്തറ ഞാൻ കൊടുത്തിട്ട് അമ്മുതാ വിജയ ശില്പി തുമ്മല് വരില്ലാന്ന് പൊടി കൊടുത്തിട്ട് അമ്മ തുമ്മലില്ല. ഇനി മുളക് കൂടി വെക്കണം. കുഞ്ഞു സുമി സുമി അടുത്ത എന്താ എന്താ കരയിടണേ. കരയുണ്ട്. കണ്ടുകൂടെ വെള്ളം ഒന്നും നടക്കില്ല. ഇല്ല, ഒന്നും വരില്ല. ശൂന്യത. ഇല്ല, അപ്പൊ അവള് ജയിച്ചു. ഇത് എന്ത് സാധനം? അത്രയൊക്കെ ഇട്ട അവള് തുമ്മിയില്ലല്ലോ. ഇത് കഴിഞ്ഞിട്ടായിരിക്കും ഞാൻ എന്റെ അച്ഛന്റെ കണ്ണുകൂടെ പൊന്നിച്ച് തുറക്കണം പറ്റു. അമ്മേ നീ തുമ്മത്ത് മൂക്കുപൊടി എഫക്ട് ഇല്ല. ഒന്നുകൂടെ വെച്ചേ. മതിയടാ. ഇത് നൂനാനി വെക്കണ അതല്ല പൊടി. അത് ഭയങ്കര ആ മറ്റേ ഡപ്പത്തിന് വലുതാക്കിയുള്ള സാധനം വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ സൂപ്പറാവും. എനിക്ക് പക്ഷെ ബാക്കി എഫക്ട് ഒക്കെ ഉണ്ട് കേട്ടോ. തല ഇങ്ങനെ ഒരു ഓളമെട്ടൽ പോലെയൊക്കെ ഉണ്ട്. എന്താ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഒരു മൂക്കുപ്പൊടി തുമ്മൽ ചലഞ്ച് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു അടിപൊളി വീഡിയോ എന്തായാലും ഞാൻ തുമ്മാത്തന്നാലും അതായിരിക്കും മനസ്സിലായി. കാരണം അമ്മ എന്താണ് തുമ്മാത്തതെന്നാണ് എനിക്ക് ഇപ്പോഴും മനസ്സിലായി. കാരണം എന്നാ എന്താണ്ട് ഇതിന്റെ മൂക്കിൽ ഓട്ടം ഇല്ല. എല്ലാവർക്കും കൂടെ കൂടുതൽ ഞാനാക്കി. കാരണം ഞാൻ ലാസ്റ്റ് കൊടുത്ത സാധനം മൂക്കുപ്പൊടി ഇത്രയായിരുന്നു. ലാസ്റ്റ് കൊടുത്ത് നിറയെ കൊടുത്തു തരും. എന്നിട്ടും കൂടി അവിടെ തുമ്മണില്ല. അയ്യോ തല എനിക്ക് തിരിയാന്നാണ്. തല ഓൾറെഡി തിരിയുണ്ട്. അവള് തിരിഞ്ഞ തലയാണ്. പക്ഷെ ഇതെത്ര ഞാൻ തുമ്മാത്തേ. ഒന്നുകൂടെ നോക്കും ലാസ്റ്റ് വെച്ച് തരാം. വേണ്ട, ഇരിക്കുന്നുണ്ട്. എനിക്ക് തലയൊക്കെ കറങ്ങുന്നുണ്ട്. തുമ്മല് വരുന്നില്ല. അപ്പൊ ഗായ്സ് ചില തുമ്പില്ല. അമ്മുവാണ് നമ്മുടെ
ഇന്നത്തെ വിജയ് എന്താ ചെയ്യാ? എല്ലാ മത്സരം നടത്തിയാലും വിജയം അമ്മു. 1001 രൂപയാണ് അമ്മുവിന് ഇന്നത്തെ സമ്മാനം തുക. 1001 പിന്നെ ഒരുപോലെ ഒരുപോലെ പഴം അച്ഛൻ സ്പോൺസർ ചെയ്യുന്നു. അമ്മുവിന് പഴക്കൊല കിട്ടിയിരിക്കണോ എന്നടുത്തോ? ചീഞ്ഞ പഴം കൊടുക്കും. ചീഞ്ഞ പഴം അല്ല ഇതെന്താ ഞാൻ തുമ്മാത്തേക്ക് അതിന്റെ അർത്ഥം കിട്ടില്ല ഗൈസ്. തുമ്മാത്ത് അപ്പൊ ഗൈസ് നമ്മുടെ വീഡിയോ നമ്മൾ ഏകദേശം ഒക്കെ വൈൻഡപ്പ് തരാം. ഇന്നത്തെ വിജയ അമ്മുവാണ്. അച്ചു എന്താ അമ്മ തലയൊക്കെ കറങ്ങുന്നത്. പിന്നെ പറഞ്ഞാൽ അച്ചുള്ളതുകൊണ്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കട്ട് ചെയ്തിട്ടാണ് വീഡിയോ എടുക്കാൻ പറ്റും. കാരണം അച്ചു ഭയങ്കര അച്ചു അടുത്ത് നമുക്ക് മൂക്കുപൊടി ആയതുകൊണ്ട് എന്താണ് നമുക്ക് പെട്ടെന്ന് അച്ഛനും അടുത്ത് മാറി. കാരണം പൊടി ആയതുകൊണ്ട് മൂക്കിൽ അടിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ അച്ഛനെ മാറ്റിയിട്ടാണ് നമ്മള് വീഡിയോ നമ്മൾ ഫുള്ളായിട്ട് കവർ ചെയ്തത്. എനിക്ക് തുമ്മലുണ്ട്. ഇവിടെ മൂക്കിൽ എനിക്ക് തോന്നുന്നത് വീഡിയോ എടുക്കണ മുന്നേ എന്തെങ്കിലും കുത്തിത്തറി ഇവിടെ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് എനിക്ക് തോന്നുന്നു. കാരണം ഇത്രക്ക് ഞാൻ പൊടി കൊടുത്തിട്ട് ശ്വാസം വായിക്കൂടെ ചെവിക്കൂടെ പോണത് ശ്വാസം. അപ്പൊ ആ ഒരു ലെവലിലാണ്. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു തള്ളിയിടുന്നത് എന്തായാലും അച്ഛനൊക്കെ തുമ്മിയിട്ടൊരു ലെവലായിട്ടുണ്ട്. അപ്പൊ അച്ഛന് തല കറയാൻ തുടങ്ങി. അപ്പൊ ഇതിനെക്കാട്ടിയും ഇനി അടിപൊളി വീഡിയോസ് ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ അതിന് മുൻപ് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. അപ്പോ നാളെ വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അതെല്ലാവർക്കും ബൈ.